ഒന്നര വർഷം കൊറോണയും കൊണ്ടുപോയി. പിന്നെ നമ്മളെല്ലാം ഒന്ന് കമ്പനി ആവാനും കുറച്ച് സമയം എടുത്തില്ലേ? അപ്പത്തേക്ക് എക്സാമും കോപ്പലും വന്നില്ലേ? ഇനി എന്നാ കാണ? വൈകുന്നേരം ക്രിക്കറ്റ് കളിക്കാൻ വരുമ്പോ അപ്പൊ കാണാലോ. എടാ നിന്നോടല്ല. നിനക്ക് എന്താണ് എന്റെ അടുത്ത് എത്ര ദേഷ്യം? എനിക്കെന്താടി ഒരു കുറവ്? നിനക്കെല്ലാം കൂടുതലാ, അതല്ലേ പ്രശ്നം. വ്യക്തമായില്ല. ഹാ, നിന്നോടൊക്കെ രണ്ട് വർത്താനം പറയണെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ദിവസമായി. പിന്നെ ഈ ഫെയർവെൽ കഴിഞ്ഞിട്ട് പറയാന്ന് വിചാരിച്ചിട്ടാ. കം ടു ദി പോയിന്റ്. ആ, അങ്ങോട്ടാ വരുന്നത്. നീയൊക്കെ ക്ലാസ് ടൂറിന് പോയിട്ട് എന്താടാ കാട്ടിക്കൂട്ടിയത്? തകർപ്പൻ ഡാൻസ്. നീയൊക്കെ വേണമെങ്കിൽ അടിച്ചു നശിച്ചോ. പക്ഷെ പാവ സാറിന് എന്തിനാ ഇതൊക്കെ കൊടുക്കുന്നെ? അത് ഇത്തിരി കൂടുതലായിരുന്നു കേട്ടോ. നമ്മളോട് കലിപ്പമ്പിനി ചേർക്കുന്ന സാറന്മാരൊക്കെ ടൂർ കൂട്ടുമ്പോ ഭയങ്കര കമ്പനിയാ. എന്റെ ഒരു അഭിപ്രായത്തില് ഓരോ സിമ്മ ഒരു ടൂർ വേണം, ഒക്കെ നമ്മൾ അടിച്ചു പൊളിക്കണം. കാശ് നിന്റെ അച്ഛൻ തരുമോ? എന്റെ അച്ഛൻ തരാം. എന്റെ അച്ഛന് ഹണിമൂൺ ഒന്നുമല്ലോ, ക്ലാസ് ടൂർ അല്ലേ, എല്ലാരും പൈസ ഇട്ട് പോകും. എന്റെ കാശ് നീടോ. പക്ഷെ ടൂർ പോയിട്ട് വന്നപ്പോ പലരെയും മനസ്സിലാക്കാൻ പറ്റി, പലരുടെയും മനസ്സറിയാൻ പറ്റി, പലരുടെ ഇരുന്ന് സംസാരിക്കാനും പറ്റി. എന്തിനാണ് പലർന്ന് പറയുന്നത്? ശാരികന്ന് എടുത്ത് പറഞ്ഞാ പോരെ, നീ ഇവിടെ കൂടെ തന്നെ ആയിരുന്നല്ലോ. എന്തായിരുന്നു എന്റെ പൊന്നോ? എടാ, നമ്മള് ഫ്രണ്ട്ഷിപ്പ് ബിൽഡ് എടുത്തായിരുന്നു. എത്ര നല്ല കെട്ടി നോക്കി അല്ലേ ശാരു? ആണോ? അതെ അതെ. അതിന് ഞങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ അല്ലേ? ഓ, അപ്പൊ നിങ്ങൾ രണ്ടുപേരും ടീമായല്ലേ? എന്റെ പൊന്നുമോളെ, ഇവളുടെ പാപ്പാന്റെ കൂടെ കൂടിയാലും ഇവളുടെ കൂടെ ഞാനില്ല. എന്തിനാണ് എന്റെ പാപ്പനെ പറയുന്നത്? പിന്നെ എന്റെ അച്ഛനെ പറയണോ? ഇവളെ അതടാ. ഇത് നമ്മുടെ സമീറ അല്ലേ? എന്റെ വിനീതേ. എന്ത് ശരു? അല്ല, ഇവരെങ്ങനെ അടികൂടി അടികൂടി അവസാനം ഇഷ്ടത്തിലാവുന്ന ഡൗട്ട്. നിനക്കെങ്കിലും മനസ്സിലായില്ല? നീ മുഖത്തേക്കൊന്ന് നോക്കിയേ. അല്ല, ആർക്കായാലും ഒന്ന് പ്രേമിക്കാൻ തോന്നൂല്ലേ? ഭയങ്കര ഇഷ്ടമായി എനിക്ക് അവളെ. ഒന്ന് പറയണേ. പ്രേമിക്കാൻ ഞാൻ ഇവനെ, എന്റെ പട്ടി പ്രേമിക്കും. ഒന്നിങ്ങോട്ട് വന്നേ, ബാബാ നോക്കട്ടെ. എടി, നീ ആശുപത്രിയിൽ എങ്ങനെ പോകുന്നുണ്ടോ? ഇല്ല, പോണോ? ആ പോണോ. പോയിട്ട് ആ കണ്ണ് ചോരണ്ടോ ഒന്ന് ചെക്ക് ചെയ്യ്. അല്ലാണ്ട് എന്നോട് അല്ലാണ്ട് എന്നെ മുഖത്തൂക്കി ഇതൊക്കെ പറയോ? ശരി, നീ വന്നേ. ഒരു സ്ഥലം നീ പോയാ മതി. ബാ. എങ്ങോട്ട്? വേണ്ട, എന്നെ കൊണ്ടുപോണ്. നിനക്കൊരു കാര്യം അറിയോ? എന്ത്? അവന് സമീറോട് ഒരു ഇഷ്ടമുണ്ട്. എന്തടി? അതല്ല, അവൾക്ക് അവനെ ഇഷ്ടാ. പക്ഷെ അവൻ എങ്ങനെ എടുക്കും അറിയാത്തോണ്ട് പറയാത്തയാ. പോടി. പക്ഷെ അവളെ കണ്ട അങ്ങനൊന്നും പറയില്ലല്ലോ. പിന്നെ ഞാൻ കള്ളം പറയാ? എന്നല്ല, എനിക്ക് അവളുടെ മനസ്സറിയാം. ആണല്ലേ, ഈ പെമ്പിള്ളയുടെ മനസ്സറിയാൻ ഭയങ്കര പാടാ അല്ലേ? നിനക്ക് ആരുടെ മനസ്സറിയണ്ടേ? അങ്ങനൊന്നുമില്ല. എങ്ങനെയൊന്നുമില്ല? അങ്ങനൊന്നും ഇല്ലെന്നേ. ഇനി എന്റെ മനസ്സറിയണമെന്നുണ്ടെങ്കിൽ എനിക്കൊരു ബൂസ്റ്റ് വാങ്ങി തന്നാ മതി. എന്താ അറിയണ്ടേ? അറിയണം, പക്ഷെ അറിഞ്ഞ പ്രശ്നമല്ലേ. ഓ, കോഴ്സ് കഴിഞ്ഞ എന്താ പരിപാടി? പി ജി ചെയ്യണം. ഞാൻ പറഞ്ഞില്ലേ ജേർണലിസം? ഞാനും ജേർണലിസം ചെയ്യാൻ വരട്ടെ. എനിക്ക് ജേർണലിസം ഇഷ്ടമല്ലല്ലോ. അല്ല, പക്ഷെ എനിക്ക് വേണ്ടപ്പെട്ട ഒരാൾ ജേർണലിസം ചെയ്യുന്നുണ്ട്. അതാരാ? അതൊരാള്. ഓ, എനിക്കല്ലേ. എന്റെ ഇളി നല്ല നീ പറഞ്ഞിട്ടുള്ളല്ലേ. എപ്പോ ടൂർ പോയപ്പോ മറന്നോയോ? അതെ. അയിന് ബൂസ്റ്റ് വാങ്ങിത്തടാ. ഓ, നടക്ക് നടക്ക് നടക്ക്. ഓ, വാഞ്ചനം വാ, നടക്ക് വാ, വാഞ്ചനം. ഇവള് വാങ്ങി തന്നേടാ. കേട്ടോ, മനസ്സിലായി. നിങ്ങളെ പരിപാടിയിലും കഴിഞ്ഞാ?
എന്തായി സെറ്റായി ശരിക്കും സെറ്റായാ പോടാ അതെ മക്കളെ എന്റെ അനുഭവത്തിന്റെ അലൈൻമെന്റ് ഞാൻ ഒരു കാര്യം പറയാം ഈ കോളേജ് ലൈഫും ഈ കോഴ്സൊക്കെ ഇപ്പൊ കഴിയും പിന്നെ നമ്മൾ കാണണമെന്ന് വിചാരിച്ചാലും അങ്ങനെ നടക്കണമെന്നൊന്നുമില്ല പിന്നെ വർഷങ്ങൾ കഴിയുമ്പോ ഒരു ഗെറ്റ് ടുഗദർ വന്നാലായി അതുകൊണ്ട് രണ്ടുപേർത്തും കൂടെ ഒരു കാര്യം പറയാം എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ദൈവ പറഞ്ഞു അവര് പറഞ്ഞത് സത്യമാണോ നീ ട്രോളില്ലെങ്കിൽ സത്യാണ് ട്രോളുവെങ്കിൽ സത്യല്ല ട്രോളുവോ ട്രോളണോ ട്രോളണ്ട ട്രോളില്ല ഇതുവരെ എന്തേ പറയാതിരുന്നു എന്നിട്ട് അത് പിന്നെ നിന്റെ ഈ കളിയാക്കുന്ന മോങ് കണ്ടേ കണ്ടില്ലേ എടി നമ്മുടെ മക്കളോട് പറഞ്ഞു നീനെ കളിയാക്കില്ല ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ മക്കളാ മനവോ മാ